ഗോഡ്സോൺ ടിവിയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഐശ്വര്യപ്രദവും സമ്പൽ സമൃദ്ധവുമായ ഒരു പുതുവർഷം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ അശ്വതി നക്ഷത്രത്തെ പറ്റി സംസാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നാം ആണ്ടത്തെ നക്ഷത്ര ഫലമാണ് അശ്വതി നക്ഷത്ര ജാതകരുടെ നമ്മളിന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മാസത്തിൽ തൊഴിൽപരമായ ചില്ലറ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. വിദേശ ജോലിക്ക് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് കാലതാമസം ഉണ്ടാകും. ആളുകളിൽ നിന്ന് ലഭിക്കുമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന പ്രതീക്ഷിച്ചിരിക്കുന്ന സഹായങ്ങൾ വൈകിപ്പോവും. ശിരസ് സംബന്ധമായിരിക്കുന്ന അസുഖങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി മാസത്തിൽ സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും. സർക്കാർ മുഖേനയുള്ള എന്തെങ്കിലും ലോണുകളോ അല്ലെങ്കിൽ ധനസഹായങ്ങളോ ഒക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്ക് വളരെ അനുകൂലമായ കാലഘട്ടമാണ് ഇത്. തൊഴിൽ രംഗത്തിൽ പല മേഖലകളിലേക്ക് തൊഴിലിനെ വികസിപ്പിച്ച് എടുക്കാനായിട്ട് ശ്രമിക്കും. എങ്കിലും ചില തടസ്സങ്ങളൊക്കെ വന്നു ചേരാനായിട്ടുള്ള സാധ്യത ഈ ഫെബ്രുവരി മാസത്തിൽ കാണുന്നുണ്ട്. മാർച്ച് മാസത്തിൽ സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിനായി ധനം ചിലവഴിക്കും. സന്താനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ വിജയിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അപ്രതീക്ഷിതമായിരിക്കുന്ന ധനലാഭങ്ങളും അല്ലെങ്കിൽ തനിക്ക് കിട്ടും എന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന സാമ്പത്തികത്തിൻ്റെ നേട്ടവും ഒക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. പ്രവൃത്തികളിലെല്ലാം വിജയമുണ്ടാകുന്ന ഒരു സമയമാണ് ഇത്. ഏപ്രിൽ മാസത്തിൽ ശിരസ് സംബന്ധമായിരിക്കുന്ന രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. സഹോദരികൾക്കായിട്ട് ധനം ചിലവഴിക്കാനായിട്ടുള്ള ഒരു സമയമാണിത്. സന്താനങ്ങളെ കൊണ്ട് മനസ്സന്തോഷം അനുഭവിക്കും. തൊഴിലിൽ പുരോഗതിയും നല്ല ഉറപ്പും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഇത്. മെയ് മാസത്തിൽ ധനനഷ്ടം ഉണ്ടാകുക, അന്യന്മാരിൽ നിന്നുള്ള വഞ്ചന, മറ്റുള്ളവരെ കബളിപ്പിക്കാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നു. വിശ്വാസമില്ലാത്ത ഒരു കാര്യങ്ങളിലേക്കും ഈ സമയത്ത് ധനം മുടക്കരുത്. സർക്കാർ മുഖേനയുള്ള ധനനാശം കാണുന്നുണ്ട്. എന്തെങ്കിലും നികുതി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ സർക്കാരിൽ നിന്നോ അല്ലെ സർക്കാർ സ്ഥാപനങ്ങൾ മുഖാന്തരമോ ധനം നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യത രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസത്തിൽ കാണുന്നു. ജൂൺ മാസത്തിൽ തൻ്റെ എതിരാളികളായിരിക്കുന്ന ജനങ്ങളൊക്കെ നിഷ്പ്രഭരായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത്രയും നാളും തന്നെ എതിർത്തുകൊണ്ട് നിന്ന ആളുകളൊക്കെ അവർ തന്നോടുള്ള വൈരാഗ്യം ഒക്കെ വിട്ട് തനിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നിർത്തിവെക്കുന്നതാണ്. ജീവിതത്തിൽ പൊതുവെ അഭിവൃദ്ധി കാണപ്പെടുന്ന ഒരു സമയമാണ്. പല മേഖലകളിൽ നിന്നുള്ള ധനലാഭം ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ നല്ല രീതിയിലുള്ള
കീർത്തിയും പൊതുജനങ്ങളുടെ ആദരവും ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ് ഇത്. 2021 ജൂലൈ മാസത്തിൽ വാഹന സംബന്ധമായിരിക്കുന്ന ദുരന്തങ്ങൾ, എന്തെങ്കിലും ചെറിയ അപകടങ്ങളെ അല്ലെങ്കിൽ വാഹനത്തിന് എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടാവുക, അതുമൂലം ധനം ചിലവഴിക്കേണ്ടതായിട്ട് വരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. ജീവിത പങ്കാളിക്ക് രോഗദുരിതങ്ങൾ, അതുമൂലം ധനമൊക്കെ ചിലവഴിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയമാണ് ജൂലൈ മാസം. ഹൃദയപ്രദേശത്തെ സംബന്ധിച്ചുള്ള രോഗങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമാണിത്. പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും ഒക്കെ സഞ്ചരിക്കാൻ സാഹചര്യമുള്ള ഒരു സമയമാണ്. സുഹൃത്തുക്കൾ മൂലമുള്ള മനോദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും നാശങ്ങളോ അപകടങ്ങളോ ഒക്കെ സംഭവിക്കുന്നത് മൂലം മനപ്രയാസം അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വന്നു ചേരും. ആഗസ്റ്റ് മാസത്തിൽ അകാരണമായി ചില ശത്രുക്കളൊക്കെ ഉണ്ടായി വരാൻ സാധ്യതയുള്ള സമയമാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിൽ തന്നെ എതിരാളികൾ ഉണ്ടാവും. പൂർവികർ ആചരിച്ചിരുന്ന ദേവാലയം ഒക്കെ സന്ദർശിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ഉറച്ച തീരുമാനത്തോടുകൂടി ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള ശ്രമം നടത്തും. പുതിയ ചില സംരംഭങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കും. സെപ്റ്റംബർ മാസത്തിൽ സുഖഭോഗങ്ങൾക്കായിട്ട് ചിലവ് ചെയ്യും. ആഡംബര വസ്തുക്കൾ, നൂതന വസ്ത്രങ്ങൾ, അതുപോലൊക്കെയുള്ള കാര്യങ്ങൾ വന്നു ചേരുന്നതാണ്. വിശേഷപ്പെട്ട മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കുകൊള്ളാനായിട്ടുള്ള സാഹചര്യം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ഒക്ടോബർ മാസത്തിൽ താൻ ചെയ്യുന്ന പ്രവൃത്തികൾ ഒക്കെ വിഫലമായി പോകും. അനാവശ്യമായിരിക്കുന്ന സഞ്ചാരങ്ങളും ആ സഞ്ചാരങ്ങൾ കൊണ്ടുള്ള ഫലപ്രാപ്തി ഇല്ലായ്മയും ഒക്കെ ഈ സമയത്തെ ഫലമാണ്. വളരെയധികം ശാരീരികമായിരിക്കുന്ന ക്ലേശങ്ങളും മനക്ലേശങ്ങളും ഒക്കെ വന്നു ചേരും. ദാമ്പത്യപരമായിരിക്കുന്ന അനിഷ്ടങ്ങൾ ഒക്കെ സംഭവിക്കുന്ന സമയമാണിത്. ബന്ധുഗുണം ഒക്കെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയം കൂടെയാണ്. ഒക്ടോബർ മാസത്തിൽ ഉദരരോഗങ്ങൾ, സാമ്പത്തികമായിരിക്കുന്ന ക്ലേശങ്ങൾ, അവയൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന സമയമാണ്. ഒക്ടോബർ മാസത്തിൽ ഉദരരോഗങ്ങൾ, സാമ്പത്തികമായിരിക്കുന്ന വിഷയങ്ങൾ ഒക്കെ ബുദ്ധിമുട്ടിക്കുന്ന സമയമാണ്. എന്തെങ്കിലും നിയമവിധേയമല്ലാത്ത വസ്തുക്കൾ കൈകളിൽ വന്നു ചേരാനും അതുകൊണ്ട് രാജകോപം ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ സമയം വളരെയധികം ശ്രദ്ധിക്കണം. നവംബർ മാസത്തിൽ സ്ത്രീകളിൽ നിന്നുള്ള പരിഭവം, സ്ത്രീകൾ മുഖേനയുള്ള ദോഷങ്ങൾ ഉണ്ടാകുക, ആയുർഭയം ഉണ്ടാകുക, ശാരീരികമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതൊക്കെ നവംബർ മാസത്തിലെ ഫലങ്ങളാണ്. നേത്രരോഗം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഡിസംബർ മാസത്തിൽ
പിതാവിനെ സംബന്ധിച്ചുള്ള ദുരിതങ്ങൾ, പിതൃജനങ്ങളെ സംബന്ധിച്ചുള്ള ദുരിതങ്ങൾ ഉണ്ടാവുക, ദേവാലയ ദർശനത്തിൽ താല്പര്യം ഉണ്ടാവുക, മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുക, അതൊക്കെ ഫലങ്ങളാകുന്നു. ദോഷപരിഹാരത്തിനായിട്ട് അക്ഷയ നക്ഷത്രക്കാർ വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണുക്ഷേത്ര ദർശനം നടത്തി നെയ്വിളക്ക്, തുളസിമാല, പുരുഷ സൂക്താർച്ചന, പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ ചെയ്യേണ്ടതാണ്. നിത്യവും വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അതുപോലെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുന്നതും ഭദ്രകാളി സഹസ്രനാമം, ഭദ്രകാളി അഷ്ടകം തുടങ്ങിയ കീർത്തനങ്ങൾ ജപിക്കുന്നതും വളരെ നല്ലതാണ്. ഭദ്രകാളിക്ക് വിളക്ക് നടത്തുക, ഭാഗ്യസൂക്താർച്ചന ചെയ്യുക, അതൊക്കെ ദോഷപരിഹാരത്തിന് ഏറ്റവും ഉത്തമമാണ്. അടുത്ത പ്രാവശ്യം വേറൊരു നക്ഷത്രത്തിൻ്റെ ഫലങ്ങളുമായി നമുക്ക് ഒന്നിച്ചുകൂടാം. എല്ലാവർക്കും ഐശ്വര്യപ്രദമായിരിക്കുന്ന ഒരു പുതുവത്സരം നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.